എനിക്ക് 74 വയസ്സാണ് എന്ന് ഞാൻ പറയുമ്പോൾ 20-ാമത്തെ വയസ്സിൽ അന്ന് സെമിനാരിയിൽ ചേർന്ന ശേഷം ആദ്യമായിട്ട് വിൻസെൻഷ്യൻ സഭയിൽ നിന്ന് കോളേജ് പഠനത്തിന് വിട്ടത് എന്നെ മാത്രമാണ്. അതിനൊരു കാരണമുണ്ടായിരുന്നു. അതിന് തലേ കൊല്ലം ഈ കേരള യൂണിവേഴ്സിറ്റിയിലെ അവസാനത്തെ ബാച്ച് പ്രീ യൂണിവേഴ്സിറ്റി നല്ല മാർക്കോടുകൂടി പാസ്സായതുകൊണ്ട് സ്കോളർഷിപ്പുണ്ട് എന്ന് കർത്താവ് പരിശുദ്ധാത്മാവ് അറിയിച്ചു. കാരണം അന്ന് ഞാൻ ദീപിക പത്രം വായിച്ചുകൊണ്ടിരുന്നപ്പോൾ ഇങ്ങനെയൊരു ഭാഗം വായിച്ചു, ഇക്കൊല്ലം പ്രീ യൂണിവേഴ്സിറ്റി പാസ്സായവർക്ക് 48 സ്കോളർഷിപ്പ്. അപ്പോൾ എൻ്റെ ഉള്ളിൽ പരിശുദ്ധാത്മാവ് ഇങ്ങനെ പറഞ്ഞു, അതിലൊന്ന് നിനക്കാണെന്ന്. ഞാനിത് സുഫീരിയേഴ്സിനോട് പറഞ്ഞപ്പോൾ സുഫീരിയേഴ്സ് അന്ന് ആലുവയിലാണ്, ജനറാളച്ഛൻ അങ്കമാലിയിലാണ്, നാളെ കാലത്ത് കുർബാന കഴിഞ്ഞ് അച്ഛനെ പോയി കാണാൻ പറഞ്ഞു. അവിടെ ചെന്നപ്പോഴേ അച്ഛൻ പറഞ്ഞു, ഇന്ന് തന്നെ എറണാകുളത്തിന് പോയി സെൻ്റ് ആൽബർട്ട്സ് കോളേജിൽ പോയി അഡ്മിഷൻ എടുത്തോളുക, നമുക്ക് പച്ചാളത്ത് ഒരാശ്രമമുണ്ട്, അവിടെ നിന്ന് പഠിക്കാം. അങ്ങനെ 6 വിൻസെൻഷ്യൻ വൈദികരുണ്ടവിടെ. ഞാൻ അവരോടൊപ്പം പ്രഭാത നമസ്കാരം, മോർണിംഗ് മെഡിറ്റേഷൻ 1.5 മണിക്കൂർ, വൈകുന്നേരം ജപമാല 1.5 മണിക്കൂർ, കുർബാന 1 മണിക്കൂർ, എല്ലാം കൂടെ 2-2.5 മണിക്കൂർ പ്രാർത്ഥനയുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോൾ എന്നോട് വളരെ അടക്കം പറയുന്ന ഒരു മൃദുല സ്വരത്തിൽ ദൈവത്തിൻ്റെ ആത്മാവ് പറഞ്ഞു, നിനക്ക് ഇത്രയും പ്രാർത്ഥന പോരാ, 1 മണിക്കൂർ ഒറ്റയ്ക്ക് എൻ്റെ അടുത്ത് വന്നിരിക്കണം നീ. അത് വളരെ മൃദുലമായ സ്വരത്തിലാണ് ഞാൻ കേൾക്കുന്നത്. അന്ന് തൊട്ട് അവിടെയുള്ള ആരുമറിയാതെ വൈകുന്നേരം 8 മണിക്ക് ജപമാലയാണ്, അതിന് മുമ്പ് 1 മണിക്കൂർ ഞാൻ ചെറിയൊരു കപ്പേളയാണ് മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. ഒറ്റ കുഞ്ഞു പറഞ്ഞിട്ടില്ല, ദൈവവും ഞാനും അറിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ദൈവം എന്നോട് എൻ്റെ ഹൃദയത്തിൻ്റെ ഉള്ളറകളിൽ സംസാരിക്കുന്ന സ്വരം ഞാൻ കേട്ടു. അതിങ്ങനെയാണ്, ചോദിക്കുവിൻ നിങ്ങൾക്ക് കിട്ടും, പരിശുദ്ധാത്മാവിനെ കിട്ടും. നിനക്ക് കിട്ടുമെന്നല്ല, നിങ്ങൾക്ക് കിട്ടുമെന്ന, കേൾവിക്കാർക്ക് എല്ലാവർക്കും കിട്ടും, ചോദിക്കുന്നവർക്ക് എല്ലാവർക്കും കിട്ടും. നമ്മൾ ആർക്കു വേണ്ടി ചോദിക്കുന്നുവോ അവർക്കും പരിശുദ്ധാത്മാവിനെ ദൈവം കൊടുക്കും. കാരണം എന്താണ്? 1, ദൈവം ആത്മാവാണ്, അരൂപിയാണ്. തൻ്റെ ആത്മാവ് കൊണ്ട് എല്ലാവരെയും നിറയ്ക്കുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. അതിനെന്ത് ചെയ്യണം? നിങ്ങൾ ചോദിക്കണം. ചോദ്യം നിർത്താൻ പാടില്ല. ചോദിക്കുവിൻ നിങ്ങൾക്ക് കിട്ടും, മുട്ടുവിൻ നിങ്ങൾക്ക് തുറക്കപ്പെടും, സ്വർഗം തുറക്കപ്പെടും, പരിശുദ്ധാത്മാവിൻ്റെ പല ഫലങ്ങളും ദാനങ്ങളും വരങ്ങളും വർഷിക്കപ്പെടും. അന്വേഷിപ്പിൻ നിങ്ങൾ കണ്ടെത്തും. ആരെയാണ് കണ്ടെത്തുന്നത്? അനന്ത സ്നേഹമായ, അനന്ത നന്മയായ, അനന്ത കരുണയായ, അനന്ത ശക്തിയായ ദൈവത്തെ അനുഭവിച്ചറിയാനുള്ള ഭാഗ്യം നിങ്ങൾക്ക് ലഭിക്കും. ഹല്ലേലൂയ, ഹല്ലേലൂയ. അതിന് എന്ത് ചെയ്യണം? ചോദിക്കണം. അവസരം കിട്ടുമ്പോഴെല്ലാം എന്താണ് ചോദിക്കേണ്ടത്? എന്നെയും ചുറ്റുമുള്ള അനേകായിരങ്ങളെയും 10,000-ങ്ങളെയും. അങ്ങനെ ഒരു ഫോട്ട ശുശ്രൂഷ തുടങ്ങിയപ്പോൾ കർത്താവ് പഠിപ്പിച്ചൊരു പ്രാർത്ഥനയാണ് അത്. സാമുവേലിൻ്റെ പുസ്തകത്തിലാണ്, സാവൂൾ 1,000-ങ്ങളെ കൊന്നു, ദാവീദ് 10,000-ങ്ങളെ കൊന്നു. ദാവീദ് അങ്ങനെ 10,000-ങ്ങളെ കൊന്നിട്ടില്ലായിരുന്നു. ഇടയ ചെറുക്കൻ ഒരു കവണിയിൽ ഒരു കല്ല് വെച്ച് ഭീകരനായ ഗോലിയാത്തിൻ്റെ തലക്കെട്ടെറിഞ്ഞു, ഗോലിയാത്ത് അവിടെ പിടഞ്ഞു വീണ് മരിച്ചു. അപ്പോൾ ഇസ്രായേൽ കന്യകകൾ പാട്ടുപാടി നൃത്തം ചെയ്തു, സാവൂൾ 1,000-ങ്ങളെ കൊന്നു, ദാവീദ് 10,000-ങ്ങളെ കൊന്നു. ദാവീദ് അങ്ങനെ കൊന്നിട്ടില്ല. ഈ എഴുതപ്പെട്ട വചനം നമുക്ക് വേണ്ടി എഴുതപ്പെട്ട വചനമാണ്. എന്തു പ്രാർത്ഥിച്ചാലും ഇതുപോലെയുള്ള 10,000-ങ്ങളെ, ഞങ്ങളുടെ കുടുംബത്തകർച്ച ഇതുപോലെ കുടുംബത്തകർച്ചയുള്ള 10,000-ങ്ങളെ, യേശുവിൻ്റെ തിരുരക്തം കൊണ്ട് കഴുകണമേ, തിരുരക്ത കടലിൽ മുക്കണമേ, പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയ്ക്കണമേ. ആദ്യകാലത്ത് ഞങ്ങൾ പ്രാർത്ഥിച്ചിരുന്ന 1,000-ങ്ങളെ എന്നാണ്. അപ്പോൾ കുറേ ഒരു ദിവസം ഞങ്ങളുടെ കൂടെ എൻ്റെ പൊട്ട ഡിവൈൻ ടീമിൽ 31 കൊല്ലമായിട്ടുള്ളൊരു സിസ്റ്റർ തെരേസ ഉണ്ട്. ഈ ഡെന്നി അച്ഛൻ്റെ അമ്മയുടെ ചേച്ചിയാണത്. അപ്പം സിസ്റ്റർ തെരേസ 31 കൊല്ലം ശുശ്രൂഷയിലുണ്ട്. അപ്പോൾ സിസ്റ്റർ തെരേസ ഇങ്ങനെ പറഞ്ഞു, അച്ഛാ അച്ഛന് 1,000-ങ്ങൾ 1,000-ങ്ങൾ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ എനിക്ക് അസ്വസ്ഥത വരുന്നു എന്ന് പറഞ്ഞു.
എന്താ ഇത്രയും നാളും പ്രാർത്ഥിച്ചു അസ്വസ്ഥത വന്നില്ല, ഇപ്പോൾ അസ്വസ്ഥത വരാൻ കാര്യം എന്താണ് എന്നങ്ങനെ ചിന്തിച്ചതെന്നല്ലാതെ ഒന്നും എതിർത്തൊന്നും പറഞ്ഞില്ല. വീണ്ടും ഒന്ന് രണ്ട് പ്രാവശ്യം കൂടെ സിസ്റ്റർ തെരേസിങ്ങിന് പറഞ്ഞ, അച്ഛാ ആയിരങ്ങൾ ആയിരങ്ങളെന്ന് പറയുമ്പോൾ എനിക്ക് അസ്വസ്ഥത വരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, അപ്പോൾ എൻ്റെ ഉള്ളിൽ പരിശുദ്ധാത്മാവ് പറഞ്ഞു, നിങ്ങൾ ആയിരങ്ങളെന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കാൻ തുടങ്ങിയിട്ട് കുറേ കാലമായി, ഇനി അനേകായിരങ്ങൾ അനേക ലക്ഷങ്ങൾ എന്ന് പറഞ്ഞു പ്രാർത്ഥിച്ചോ, അത്രയും പേർക്ക് ദൈവം കരുണ കൊടുക്കും, പാപമോചനം കൊടുക്കും, തിരുരക്തത്തിൻ്റെ കഴുകൽ കൊടുക്കും, പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം കൊടുക്കും. ഹല്ലേലൂയാ. അപ്പോൾ അനേക ആയിരങ്ങൾ അനേക ലക്ഷങ്ങൾ അനേക കോടികൾ എന്ന് പറഞ്ഞാലോ ദൈവത്തിന് സന്തോഷമായിരിക്കുള്ളൂ. കാരണം എല്ലാവരും പരിശുദ്ധാത്മാവ് കൊണ്ട് നിറഞ്ഞ് അനന്ത ദൈവസ്നേഹം അനുഭവിച്ചറിഞ്ഞ് നമ്മുടെ ഉള്ളിലെ ദുഃഖങ്ങളും മുറിവുകളും ഭാരങ്ങളും പരാതികളും അവലാദികളും നമ്മിൽ നിന്ന് മാറിപ്പോകണം, മാഞ്ഞു പോകണം. നമ്മൾ പരിശുദ്ധാത്മാവ് കൊണ്ട് നിറഞ്ഞ് യേശുവിൻ്റെ മനോഭാവം, യേശുവിൻ്റെ ചിന്താരീതി, യേശുവിൻ്റെ പ്രാർത്ഥനാശൈലി, യേശുവിൻ്റെ ജീവിത ലക്ഷ്യം, ഇതെല്ലാം നമ്മൾ സ്വന്തമാക്കണം.